derive Snell's law and sin I by sin r is equal to n and the refractive index. Then that number come the derivation or the moment stuff. Apo interface. But I shall have a bathroom, would a glass, water and a glass where I'm different mediums. Then the detail interface and either. Apo either number medium one and the number medium two number. Apo either like a light waves with another refractive the poor. Okay. അപ്പോൾ നമ്മൾ ഹൈഗൻസ് പ്രിൻസിപ്പിൾ നമ്മളിവിടെ ഉപയോഗിക്കുന്നുണ്ട് ഓക്കെ ഹൈഗൻസ് പ്രിൻസിപ്പിൾ ഉപയോഗിച്ചിട്ട് നമ്മൾ വേവ് ഫ്രണ്ട്സിനെ ഇമാജിൻ ചെയ്തിട്ട് അങ്ങനെയാണ് ഡിറൈവ് ചെയ്യാൻ പോകുന്നത് ഓക്കെ അപ്പോൾ ഒരു വേവ് ഫ്രണ്ട് ആ വേവ് ഫ്രണ്ട് ഇങ്ങനെ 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 പോയിട്ട് ഇവിടെ എത്തും ഇവിടെ എത്തിയിട്ട് എന്തുണ്ടാവും ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് അതിന് ഞാൻ പെർപെൻഡിക്കുലർ ആയിട്ട് ഇതാണ് നമ്മുടെ വേവ് ഫ്രണ്ട് ഇങ്ങനെ പാരലൽ ഇതിന് പാരലൽ ഇങ്ങനെ പാരലൽ ആയിട്ട് വേവ് ഫ്രണ്ട് പോവാണ് അപ്പോൾ ഇതിന് ഞാൻ പെർപെൻഡിക്കുലർ ആയിട്ട് നമുക്ക് മനസ്സിലാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ലൈറ്റ് വരുന്നത് മനസ്സിലാൻ വേണ്ടിയിട്ട് ഇങ്ങനെയായിട്ട് വരയ്ക്കുന്നു അപ്പോൾ ഈ ലൈറ്റ് നമ്മളിങ്ങനെ ഇത് ഒരുമിച്ച് ലൈറ്റ് ഡേസ് ഒരുമിച്ചാണ് എത്തിയത് ഇവിടെ ഇതെത്തിയാലും പക്ഷേ ഇവിടെ എത്തില്ല ഓക്കെ അപ്പോൾ അതിനുശേഷം ഇത് ഇവിടേക്ക് ഇതിലൂടെ പോകുന്നു അപ്പോഴും ഇത് എയറിലൂടെയാണ് പോകുന്നത് ഓക്കെ അതിനുശേഷമാണ് പിന്നെ ഇത് ഇവിടേക്ക് വരുന്നത് ഇതിപ്പോൾ ഒരു ഒരു വണ്ടി ഒരു ജീപ്പ് ഇതിലൂടെ പോകാമെന്നിരിക്കുക ഇവിടെ എന്ന് പറയുന്നത് ഒരു സ്പീഡ് കുറഞ്ഞ മീഡിയത്തിൽ നിന്ന് കൂടിയ മീഡിയത്തിൽ നിന്ന് കുറഞ്ഞ മീഡിയത്തിൽ ഇപ്പോൾ റോഡ് ഇവിടെ ഇവിടെ മണ്ണാന്ന് ഇരിക്കാം അപ്പോൾ ഈ കാർ ഇങ്ങനെ പോകുമ്പോൾ ഫസ്റ്റ് ഈ ടയർ ഇവിടെ മണ്ണിൽ കയറി ഇപ്പോൾ ഇവിടെ സ്ലോ ആവും പക്ഷേ ഇത് സെയിം സ്പീഡിലാണ് പോകുന്നത് അപ്പോൾ ഇങ്ങനെ തിരിയും എന്നിട്ട് നേരെ പോകും ഓക്കെ ഉണ്ട് അപ്പോൾ ഇങ്ങനൊരു വളവ് വന്നില്ലേ അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെ റിഫ്രാക്ഷൻ ചെയ്യുമ്പോൾ അതായത് റിഫ്രാക്ട് ചെയ്യാൻ കാരണം നേരെ പോയിട്ട് ഇവിടെ എത്തി ഇതിനി സ്ലോയിലേ സഞ്ചരിക്കുള്ളൂ പക്ഷേ ഇത് നല്ല സ്പീഡിൽ ഇവിടം വരെ സഞ്ചരിക്കും അപ്പോൾ അപ്പോൾ ഒരു ചെരിവ് വരുന്നുണ്ട് അങ്ങനെയാണ് ഈ റിഫ്രാക്ഷൻ സംഭവിക്കുന്നത് അപ്പോൾ ഇവിടെ നിന്ന് ഇവിടേക്ക് എത്താൻ ഇവിടേക്കുള്ള ദൂരം എന്താണ് ഈ വൺ എന്ന് പറഞ്ഞ മീഡിയത്തിലുള്ള വെലോസിറ്റി എന്ന് പറയുന്നത് വി വൺ ആണെന്ന് വിചാരിക്കുക അപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ള ഒരു ടൈം ഒരു ടൈം ഇൻ്റർവെൽ എടുക്കുകയാണ് ഡെൽറ്റ ടി ഓക്കെ അപ്പോൾ ഈ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് വി വൺ ഡെൽറ്റ ടി ആയിരിക്കും പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് കുറച്ച് ദൂരം പോയിട്ടുണ്ടാവുള്ളൂ കാരണം ഇവിടെ വി ടു എന്ന് പറയുന്നത് കുറവാണ് അതായത് ഈ മീഡിയത്തിലുള്ള വെലോസിറ്റി ടു എന്ന് പറയുന്ന മീഡിയത്തിലെ വെലോസിറ്റി കുറവാണ് നമ്മൾ വിചാരിക്കുന്നത് ഓക്കെ അപ്പോൾ ഇത് അതുകൊണ്ടാണ് നമ്മൾ ചെറുതായിട്ട് വരയ്ക്കുന്നത് ഓക്കെ ഇനി അത് ജനറാലിറ്റി എന്ന് ലോസ് ആവുന്നില്ല നമ്മൾ ചെറുത് ഫിഗറിൽ മാത്രമാണ് അതിങ്ങനെ ചെറുതാക്കുന്നുള്ളൂ ഓക്കെ മീഡിയം ടുവിന് മറ്റേ സ്ലോ സ്ലോയിലാണ് പോകുന്നതെങ്കിൽ ഈ സൈസ് ഇതിൻ്റെ സൈസ് കുറവായിരിക്കും അപ്പോൾ ഇതെന്ന് പറയുന്നത് എത്രയാണ് വി ടു ഡെൽറ്റ ടി സെയിം ടൈമിലാണ് ഇത് ഇവിടെ എത്തുമ്പോൾ ഇത് കുറച്ചുകൂടി കൂടുതൽ ദൂരം എത്തും ഞാൻ കുറച്ചുകൂടി ചെറുതാക്കി വരയ്ക്കണമായിരുന്നു പക്ഷേ ഞാൻ ക്ലിയർ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വരച്ചിരിക്കുന്നതാണ് ഓക്കെ ആ അല്ലെങ്കിൽ വേണ്ട അങ്ങനെ തന്നെ വരയ്ക്കാം ഓക്കെ കുറച്ചും കൂടി ചെറുതാക്കി വരയ്ക്കണം ഓക്കെ ഇങ്ങനെ വരയ്ക്കാം വി ടു ഡെൽറ്റ ടി അപ്പോൾ പുതിയ വേവ് ഫ്രണ്ട് എന്ന് പറഞ്ഞത് ഇങ്ങനെയാണ് പോവുക ഇവിടെ നിന്നാണ് പോവുക ഓക്കെ നമ്മൾ നോക്കിയാൽ കാണാം ഇവിടെ നിന്ന് പോയതിൻ്റെ ഒരു ചെറിയ ആംഗിൾ റിഫ്രാക്ട് ചെയ്യുന്നുണ്ട് ഓക്കെ ഈ ഡിസ്റ്റൻസ് വി ടു ഡെൽറ്റ ടി ഈ ഡിസ്റ്റൻസ് വി വൺ ഡെൽറ്റ ടി ഓക്കെ നമ്മൾ ഇനി ഫിഗർ നമുക്കൂടി ക്ലിയർ ആയിട്ട് വരയ്ക്കുകയാണെങ്കിൽ അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ തട്ടി ഇങ്ങനെ തട്ടി തട്ടി ഓക്കെ ഇങ്ങനെ പോകുന്നു അപ്പോൾ ഇതാണ് നമ്മുടെ പെർപെൻഡിക്കുലർ ഓക്കെ നോർമൽ അപ്പോൾ ഇത് ലൈറ്റിംഗ് കൊണ്ട് എത്തിയത് ഇങ്ങനെയാണ് അപ്പോൾ ഈ ആംഗിൾ എന്ന് പറയുന്നതാണ് ഇൻസിഡൻ്റ് ആംഗിൾ ഐ ഓക്കെ ഇതാണ് റിഫ്രാക്റ്റഡ് ആംഗിൾ ആർ നമുക്ക് ഇത് പോയിൻസിന് എ ബി സി എന്ന് പേര് കൊടുക്കാം ഓക്കെ അപ്പോൾ ഇതിന് നമുക്ക് ഡി എന്നും കൊടുക്കാം അപ്പോൾ എ ഡിയും ബി സിയും എന്താണെന്ന് നമുക്കറിയാം എ ഡി എന്ന് പറയുന്നത് വി ടു ഡെൽറ്റ ടിയും ബി സി എന്ന് പറയുന്നത് വി വൺ ഡെൽറ്റ ടിയും ആണ് ഇത് വൺ മീഡിയം ഇത് ടു മീഡിയം ഓക്കെ നമ്മൾ ആംഗിൾ വെച്ച് നോക്കാം അപ്പോൾ ഇതും ഇതും പെർപെൻഡിക്കുലർ കാരണം നമ്മൾ ഇതിൻ്റെ ഈ വേവ് ഫ്രണ്ടിന് പെർപെൻഡിക്കുലറായിട്ട് ഇത് വരച്ചത് അപ്പോൾ ഇന്ന് പറയുന്നത് 90 - I ആയിരിക്കും ഓക്കെ അപ്പോൾ ഇത് നോർമലാണ് ഇതും 90 degree ആണിത് അപ്പോൾ ഇതെന്ന് പറയുന്നത് I ആയിരിക്കും ഓക്കെ അപ്പോൾ എ സി സൈൻ ഐ എന്ന് പറയുന്നത് എന്താണ് എ സി സൈൻ ഐ എന്ന് പറയുന്നത് ഇത് എ സി ഇത് ഐ അപ്പോൾ എ സി സൈൻ എന്ന് പറയുന്നത് ബി സി ആയിരിക്കും ഓക്കെ നമ്മൾ നമ്മുടെ ഇക്വേഷൻസിൽ ഈ എ ഡിയും ബി സിയും കൊണ്ടുവരണം എന്നാലാണ് നമുക്ക്
നമുക്ക് അറിയാലോ നമുക്ക് എങ്ങനെയാണ് ഇക്വേഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ ഇനി എ സി ഇനി ആറ് കൊണ്ടുവരണം, ഇത് ആറ്. അപ്പോൾ ഇത് 90 മൈനസ് ആറ്. ഓക്കെ, അപ്പോൾ എ സി കോസ് ഓഫ് ഈ ആംഗിൾ എന്ന് പറയുന്നതാണ് എ ഡി. ഓക്കെ, എ സി കോസ് ഓഫ് 90 മൈനസ് ആറ് എന്ന് പറയുന്നതാണ് എ ഡി. നോക്കൂ, ഈ ഇതൊരു റൈറ്റ്, ഇത് 90 ഡിഗ്രിയാണ്, കാരണം വേവ് ഫ്രണ്ടിന് പെർപെൻഡിക്കുലർ. ഇത് തന്നെ വേവ് ഫ്രണ്ട്, ഞാൻ കുറച്ച് വരച്ചപ്പോൾ തെറ്റിന്നു, പക്ഷേ ഇന്ന് പറയുന്നത് ലൈറ്റർ ആയതിന് പെർപെൻഡിക്കുലറാണ് വേവ് ഫ്രണ്ട്. അപ്പോൾ ഇത് 90 മൈനസ് ആറ്. അപ്പോൾ ഇത് എ സി, ഇത് എ സി കോസ് തീറ്റ എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ വെർട്ടിക്കൽ പ്രൊജക്ഷനാണ്. അതായത് എ സി കോസ് 90 മൈനസ് ആറ് എന്ന് പറയുന്നതാണ് എ ഡി. ഒരു മിനിറ്റ്, ഇത് എ ഡി ആണ്, സോറി. അപ്പോൾ എ സി കോസ് 90 മൈനസ് ആർ ഈസ് ഇക്വൽ ടു എ ഡി. അപ്പോൾ കോസ് 90 മൈനസ് ആർ എന്താണ്? സൈൻ ആറാണ്, ഈസ് ഇക്വൽ ടു എ ഡി. ഇവിടെ നോക്കൂ, എ സി സൈൻ ആർ, എ സി സൈൻ എ, ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന് ഇക്വേഷൻ വൺ എന്ന് വിളിക്കാം, ഇതിന് ഇക്വേഷൻ ടു എന്ന് വിളിക്കാം. വണ്ണും ടു ഡിവൈഡ് ചെയ്യാം. അപ്പോൾ എ സി സൈൻ ഐ ബൈ എ സി സൈൻ ആർ ഈസ് ഈക്വൽ ടു ബി സി ബൈ എ ഡി. എ സിയും എ സിയും ക്യാൻസലായി പോകുന്നു. അപ്പോൾ സൈൻ ഐ ബൈ സൈൻ ആർ ഈസ് ഈക്വൽ ടു ബി സി ബൈ എ ഡി. ഓക്കെ, ബി സി എന്താണ്? നമ്മൾ നേരത്തെ ബി സി കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ബി സി എന്ന് പറയുന്നത് എന്താണ്? ബി വൺ ഡെൽറ്റ ടി ആണ്. ബി വൺ ഡെൽറ്റ ടി. എ ഡി എന്ന് പറയുന്നത് എന്താണ്? ബി ടു ഡെൽറ്റ ടി ആണ്. ബി ടു ഡെൽറ്റ ടി. ടി ഡെൽറ്റ ടിയും ഡെൽറ്റ ടിയും ക്യാൻസലായി പോയി. അപ്പോൾ സൈൻ ഐ ബൈ സൈൻ ആർ ഈസ് ഈക്വൽ ടു വി വൺ ബൈ വി ടു. ഇതിൽ നിന്ന് നമുക്ക് എന്തോ ഒബ്സർവേഷനാണ് എടുക്കാൻ പറ്റുന്നത്? അതായത് നമ്മൾ വിചാരിച്ച പോലെ, നമ്മൾ ആദ്യം വിചാരിച്ച പോലെ ടു എന്ന് പറയുന്ന മീഡിയത്തിൽ ലൈറ്റിൻ്റെ സ്പീഡ് കുറവാണെങ്കിൽ, നിലച്ചൊക്കെ ടു വി ടു എന്ന് പറയുന്നത് വി വണ്ണിനേക്കാൾ കുറവാണെങ്കിൽ ഇത് വണ്ണിനേക്കാളും കൂടുതലായിരിക്കും. അങ്ങനെയാണെങ്കിൽ സൈൻ ഐ എന്ന് പറയുന്നത് സൈൻ ആറിനേക്കാളും കൂടുതലായിരിക്കും. അതായത് ഐ എന്ന് പറയുന്നത് ആറിനേക്കാളും കൂടുതലായിരിക്കും. അതായത് ഇൻസിഡൻറ്റ് ആംഗിൾ റിഫ്രാക്റ്റഡ് ആംഗിളിനേക്കാളും കൂടുതലായിരിക്കും. അതിനർത്ഥം വരുന്ന ലൈറ്റ് നോർമലിനോട് കുറച്ചും കൂടി അടുക്കും. ഓക്കെ, സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്നതിന് പകരം ഇവിടേക്ക് നോർമലിനോട് അടുക്കും. കാരണം ഇതിപ്പോൾ നോക്കി, ഇത് എയറാണ്, ഇത് ഗ്ലാസ് എന്ന് വിളിക്കുക. അപ്പോൾ ലൈറ്റ് ഇങ്ങനെ പോകുന്നത് കുറച്ചും കൂടി അടുത്തേക്ക് എടുക്കും. കാരണം നേരത്തെ പറഞ്ഞ റീസൺ ഉള്ളൂ, ഒരു ജീപ്പ് പോകുന്ന ഒരു അനാലജി എടുക്കുക. അപ്പോൾ ഇങ്ങനെ നോർമലിനോട് അടുക്കും. മറിച്ച് ബി വൺ എന്ന് പറയുന്നത് ബി ടുവിനേക്കാളും കുറവാണെന്ന് വയ്ക്കുക. അപ്പോൾ നേരെ തിരിച്ചായിരിക്കും, ആറെന്ന് പറയുന്നത് അതിനേക്കാളും കൂടുതലായിരിക്കും. ഓക്കെ, അതും എങ്ങനെയാണ് വരുന്നതെന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ബി വൺ ബൈ ബി ടു എന്ന് പറയുന്നത്, ഓക്കെ, ഈ മെറ്റീരിയൽസിൻ്റെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് അഥവാ എൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ റേഷ്യോ ആണ്, അതിൻ്റെ വെലോസിറ്റിയുടെ റേഷ്യോ ആണ് നമ്മുടെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ്. ഇതാണ് സ്നെൽസ് ലോ.